ചന്ദ്രനിൽ കാലുകുത്തുക എന്നത് മനുഷ്യന്റെ വലിയ സ്വപ്നങ്ങളിലൊന്നായിരുന്നു. അത് സാധിച്ചു കൊടുത്തത് അപ്പോളോ മിഷൻ വഴിയായിരുന്നു. എന്നാൽ ആ സമയത്ത് അവിടെ ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കുന്നത് വളരെ അപകടമായ ഒരു ദൗത്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആസ്ട്രോനോറ്റുകൾക്ക് ആരും തന്നെ ലൈഫ് ഇൻഷുറൻസ് കൊടുത്തില്ല. തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തങ്ങളുടെ കുടുംബത്തിന് ആരുമില്ലല്ലോ എന്ന് വിചാരിച്ച് അവർ പോകുന്നതിന് മുമ്പ് കുറേ പോസ്റ്റ് കാർഡിൽ ഓട്ടോഗ്രാഫ് എടുത്തു വെച്ചു. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് വിറ്റ് അവരുടെ കുടുംബത്തിന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു അത്. എന്നാൽ ഭാഗ്യത്തിന് അതിന്റെ ആവശ്യമൊന്നും ഉണ്ടായില്ല. പിൻകാലത്ത് ഇത് നല്ല വിലയ്ക്ക് അത് വിറ്റുപോവുകയും ചെയ്തിരുന്നു.